Hi friends, ellavarkum nammude pudhiya video ilote swagatham. Appo ini nammal undakkan povunna vancho cake aanu. Valare simple aayittana nammal idu cheyidukkan povunnathu. Appo namukku video ilote povam. Appo adinu vendittu njan oru 1/2 cup maida podi eduthittund. Adu idhe pole oru arippa ilote ittodukka. 1/2 teaspoon baking powder ittodukka. 1/2 teaspoon baking soda ittodukka. Ennittu nannayittu onnu mix cheyidukka. Oru 3 vattengilum namukku idonnu arichu edukkanam. In Shesham, Naluru, Bolodaga, well on the land, Nalla clean at all a Bolodaga, and the loaded random Korimuta, put short the tender, then a loaded pinch of potodaga, or a teaspoon, lala, essence of water, which over the initiation, the Magadan Natana, beat the daga. Beat the day, the bolona, Padanu, Erimbo, Namka the loaded, Panjasara, Chirtodaganam. அப்ப நான் பொடிக்காத பஞ்சசாரன சேர்த்துக்கிறது அதുകൊണ്ട് ஒரு கால் கப்பிலும் கொஞ்சம் கூட கூடுதலாயிட்ட சேர்த்து கொடுத்துட்டுണ്ട് பொடிச்ச பஞ்சசாரனെങ്കിൽ 1/2 கப் ஃபுல்லாயிட்ட சேர்த்து கொடுக்கணும் എന്നിട്ട് இது நல்லாயிட்ட ഒന്ന് பீட் செய்து எடுக்க இன்ன ஒரு லைட் ஷேட் கலர் ആയി வரும்போ நமக்கு இதிலோட்டு oil சேர்த்து கொடுக்கணும் அப்ப நான் ஒரு 2 டேபிள்ஸ்பூன் oil ആണ് சேர்த்து கொடுத்துக்கிறது oil சேர்த்ததின் ശേഷം நமக்கு இது வெள்ளாண்ட அதிகம் நேரம் பீட் செய்து எடுக்கണ്ട just on the mix the tamadi, pinna the lotter, a cal teaspoon, butter essence, cal teaspoon, milk essence, wood and another, chirto take another. Other mutada smellilla, the recommended turn, cheddar, the optional lana, ulla work matran chidamadi, and shesham, the lotter, namanerta, rich chicken, and dry ingredients, chirtoca. Upon the madinana, vanilla, sponge, and cheddar the canada. அப்ப இங்கன ட்ரை கிரீஸ் இட்டின ശേഷം வெள்ளாண்ட குத்தி இலக்கிறது വളരെ ஸ்லோவில சாவதானம் நம்ம வேணும் செய்து எடுக்கാനായിട്ട് ഭയങ്കര സ്പീഡിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കേക്ക് ഹാർഡ് ആയി പോകും അതിന് ശേഷം ഞാൻ കേക്ക് ടീൻ ഗ്ലേസ് ചെയ്തു എടുക്കണ്ട് അപ്പ അതിലോട്ട് ഞാൻ സൺഫ്ലവർ ഓയിൽ ആണ് ഒഴിച്ച് കൊടുത്തേക്കുന്നത് ബട്ടർ ഉണ്ടെങ്കിൽ നമുക്ക് ബട്ടറും ചേർത്ത് കൊടുക്കാം ഇനി അതിലോട്ട് ബട്ടർ പേപ്പർ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണ്ട് In session, Namanerte, Che the check another, in the lotter or Chiodaka. In the generator, Anjiminte, preheated the chop pan and the lotter, Namala cake tinny, which Chodaka. In the tiny mold later, wait in the gillum, which Chodaka. Then the mint Namka. Bake the decanum, and session. I'm going to stick which it is the ball on the good theater that is stick a clean at a vernangle. I'm like cake, vendana, artham. Abunamuka, other that day, the volachuda are any session. Namane cake tinil chigna, butter pepper condo bolona, remoche the deca. Unuganella soft at a last sponge would have radiated in the inamaka the matiaca, other. നമുക്ക് ചോക്ലേറ്റ് സ്പോഞ്ച് തയ്യാറാക്കാം അപ്പോൾ അതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു 1/2 കപ്പ് 1/2 കപ്പ് ആണ് എടുത്തേക്കുന്നത് അതിലോട്ട് 2 ടേബിൾസ്പൂൺ കൊക്കോ പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട് ബാക്കിയുള്ള ഭാഗം നിറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം പിന്നെ 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇട്ടിട്ട് നമുക്ക് ഇതും നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം അപ്പോൾ രണ്ടോ മൂന്നോ വട്ടൊക്കെ നന്നായിട്ട് അരിച്ചെടുക്കണം അതിനു ശേഷം നമുക്ക് ഒരു ബൗൾ എടുത്തിട്ട് അതിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക ഒരു പിഞ്ച് ഉപ്പ് ഇടുക 1/2 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുക എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം എന്നിട്ടിത് ഒരുവിധം ഒന്ന് പതിഞ്ഞ് വരുമ്പോൾ നമുക്കതിലോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കണം ഇപ്പോൾ ഞാനൊരു കാൽ കപ്പിലും കൂടുതൽ പഞ്ചസാര തന്നെയാണ് ഇതിലും എടുത്തേക്കുന്നത് പൊടിക്കാത്തതായതുകൊണ്ട് പൊടിച്ച പഞ്ചസാര ആണെങ്കിൽ 1/2 കപ്പ് എടുക്കണം എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം നന്നായിട്ട് ബീറ്റ് ചെയ്യണം ഈ ഒരു പരുവാകുന്ന വരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം അപ്പോൾ ലൈറ്റ് കളറായിട്ട് വരും ചെയ്യും ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുക്കുക ഓയിൽ ഒഴിച്ചിട്ട് അതേ നേരം ബീറ്റ് ചെയ്യരുത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക ശേഷം ഞാൻ ഇതിലോട്ടും ബട്ടർ എസൻസും മിൽക്ക് എസൻസും ചേർത്ത് കൊടുക്കുന്നുണ്ട് അപ്പോൾ ഒരു 1/2 ടീസ്പൂൺ വീതം രണ്ടും ചേർത്ത് കൊടുക്കുക ഓപ്ഷനിലാണ് ഉള്ളവർക്ക് മാത്രം ചെയ്താൽ മതി
എന്നിട്ട് ഇതും നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ആ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതും നല്ല സ്ലോവിൽ വേണം ചെയ്തെടുക്കാനായിട്ട്. അല്ലാണ്ട് അധികം നേരം നമ്മൾ കുത്തിങ്ങനെ ഇളക്കരുത്, വളരെ സ്ലോവിൽ സാവധാനം ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ കേക്ക് ടിന്നിലോട്ട് ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബബിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ പൊട്ടിപ്പോകാൻ വേണ്ടിയിട്ടാണ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതൊരു പാനിലോട്ട് തന്നെ വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 5 മിനിറ്റ് തന്നെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചേക്കുന്ന പാനാണ്. അപ്പം അതിലോട്ട് വെച്ചിട്ട് നമുക്കിതൊരു 30 മിനിറ്റ് നേരം തന്നെ ബേക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ 2 സെക്ഷനായിട്ടാണ് ഇത് ചെയ്തെടുത്തേക്കുന്നത്. അപ്പം നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കണമെങ്കിൽ ഒരു സംശയമില്ലാണ്ട് നമുക്ക് വാഞ്ചോ കേക്ക് തയ്യാറാക്കാം. അതിനുശേഷം ചൂടാറിയിട്ട് ഇതുമുള്ള ആ ബട്ടർ പേപ്പറൊക്കെ നമുക്കിതുപോലെ ഒന്ന് റിമൂവ് ചെയ്ത് കളയാം. ഇനി നമുക്ക് ഈ കേക്ക് ലെയറായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വാനില സ്പോഞ്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമുക്ക് അടുത്തതും ഇതുപോലെ ഒന്ന് ലെയർ ചെയ്തിട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇത് രണ്ടും മാറ്റി വെക്കാം. അതിനുശേഷം ഞാൻ നമുക്ക് ക്രീമാണ് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനൊരു 1.5 കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തേക്കണത്. അതൊരു ബൗളിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. വിപ്പിംഗ് ക്രീമൊക്കെ നല്ലോണം ബീറ്റ് ചെയ്തെടുക്കുക. നമ്മൾ ബൗള് ഇതുപോലെ ഒന്ന് കമഴ്ത്തി പിടിച്ചാൽ ക്രീം പോവാത്ത വിധത്തിൽ വേണം ബീറ്റ് ചെയ്തെടുക്കാനായിട്ട്. അതിനുശേഷം ഞാൻ ഇതുപോലൊരു കേക്ക് ബോർഡ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് കുറച്ച് ക്രീം ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഞാനാദ്യം തന്നെ ചോക്ലേറ്റ് സ്പോഞ്ചാണ് വെച്ച് കൊടുത്തേക്കുന്നത്. അപ്പം നമുക്ക് ഏതാണ് ഇഷ്ടമെന്ന് വെച്ചാൽ അങ്ങനെ ലെയർ ലെയറായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് വാനില സ്പോഞ്ചും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഷുഗർ സിറപ്പാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. ഞാനിപ്പോൾ മിൽക്ക് മെയ്ഡ് ചേർത്തിട്ടാണ് ഒഴിച്ചു കൊടുത്തേക്കണത്. ഇങ്ങനെ ചെയ്യണമെന്നില്ല, നമുക്ക് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുത്താലും മതി. ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തെന്ന് മാത്രം. ഇതുപോലെ നമുക്ക് ഫുൾ ലെയറായിട്ട് ചെയ്തെടുക്കാം. പിന്നെ ആ ലെയർ ചെയ്തെടുക്കണ ആ ടൈമിൽ നമുക്ക് ഡാർക്ക് ചോക്ലേറ്റും വൈറ്റ് ചോക്ലേറ്റും ഒക്കെ ഉണ്ടെങ്കിൽ ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഞാൻ ആ ടൈമിൽ മറന്നു പോയതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാഞ്ഞത്. ഇനി ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. കേക്കൊന്ന് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊരു 15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുക. അതിനുശേഷം വേണം നമുക്കിത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഇതുപോലെ നന്നായിട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു 15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഇതുപോലൊരു ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വല്ലാണ്ട് എന്താ പറയുക, നല്ലൊരു ക്ലിയർ ആയിട്ട് കിട്ടിയില്ലെങ്കിലും ഈ ഒരു രീതിയിൽ ഡിസൈൻ ചെയ്തെടുത്താലും മതി. ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മുകളിൽ ഞാൻ വൈറ്റ് ഗണേഷാണ് ഒഴിച്ച് കൊടുത്തേക്കണത്. അപ്പം എൻ്റെ ഗണേഷ് കുറച്ച് കട്ടിയായി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് ലൂസാക്കിയിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ഇനി അതിൻ്റെ മുകളിൽ ഡാർക്ക് ഗണേഷും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ഡിസൈൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്തെടുക്കാം. അപ്പോൾ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച് ഏതൊരു രീതിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ വിരലിൻ്റെ തുമ്പ് വെച്ചിട്ട് തന്നെ ഞാനിങ്ങനെ ഒന്ന് ജസ്റ്റ് റൗണ്ട് പോലെ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതുപോലെ വരച്ചിട്ട് നമ്മൾ എങ്ങനെ വരച്ചാലും നല്ലൊരു ഡിസൈനായിട്ട് തന്നെ വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.